മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടിമാരിലൊരാളാണ് ജോമോൾ. ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള നടിയാണ് ജോമോൾ. 2002 ജോമോളുടെ വിവാഹം. ചന്ദ്രശേഖർ പിള്ളയാണ് ജോമോളുടെ ജീവിത പങ്കാളി. രണ്ട് പെൺമക്കളാണ് താരത്തിനുള്ളത്. ചാറ്റിങ്ങിലൂടെയായിരുന്നു ജോമോൾ ചന്ദ്രശേഖറിനെ പരിചയപ്പെട്ടത്. ഒരിക്കൽ പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ജോമോൾ തങ്ങളുടെ പ്രണയകഥ വെളിപ്പെടുത്തിയിരുന്നു. താരത്തിന്റെ വാക്കുകളിലേക്ക്, ഞാൻ ആളെ കണ്ടിരുന്നില്ല. അർച്ചന കവിയും ഉർവശി ചേച്ചിയും അഭിനയിച്ച സിനിമയിലേതുപോലെയായിരുന്നു ചില കാര്യങ്ങളെക്കുറിച്ചുള്ള എന്റെ കാഴ്ചപ്പാടുകൾ. മാറ്റിത്തന്ന ആളായിരുന്നു. പേര് ചന്ദ്രശേഖർ ആണെന്നറിയാം. പ്രായമൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കാനും പോയിട്ടില്ല. പക്ഷേ സംസാരിക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് അനുഭവജ്ഞാനമുള്ള വ്യക്തിയായിട്ടാണ് തോന്നിയത്. അതിനാൽ പ്രായമുണ്ടാകുമെന്ന് കരുതി ഞാൻ ഗ്രാൻഡ് പാ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഷിപ്പിലാണ് ജോലി ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് അന്നും ഇന്നും കിഴിഞ്ഞു ചോദിക്കുന്നയാളല്ല. ഞാൻ പഠിക്കുകയും അഭിനയിക്കുകയാണെന്നും പറഞ്ഞു. ആൾക്ക് മലയാളം ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിലും മലയാളം അറിയില്ലെന്നാണ് പറഞ്ഞത്. ഷിപ്പിൽ നിന്നും അയക്കുന്ന മെയ് ആയതിനാൽ അത് അവരുടെ ഉദ്യോഗസ്ഥർ വഴിയായിരുന്നു വന്നത്. പിന്നെ ഞാൻ സിനിമയിലാണെന്ന് പറഞ്ഞു. പുള്ളിക്ക് സിനിമ അറിയില്ല. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ശോഭനയെയും മാത്രമേ അറിയുകയുള്ളൂവെന്നാണ് പറഞ്ഞത്. ശോഭനയാണ് ഓൾ ടൈം ഫേവറേറ്റ്. എന്നെ കണ്ടിട്ടില്ല എന്നതും എനിക്ക് സമാധാനമായി. അപ്പോൾ പുതിയൊരു നടൻ കുഞ്ചാക്കോ ബോബനാണെന്ന് തോന്നുന്നു, ഇവിടെ ഷിപ്പിലുള്ളവർ പറയുന്നത് കേട്ടു എന്ന് പറഞ്ഞു. അതും സ്പെല്ലിങ് തെറ്റിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. മയിൽപ്പീയക്കാവ് ചെയ്യുന്ന സമയമാണ്. അപ്പോഴാണ് സിനിമയിലെ മെയിൻ ആളല്ലേ എന്ന് ചോദിക്കുന്നത്. ആദ്യം കരുതിയിരുന്നത് സൈഡ് റോൾ ചെയ്യുന്ന ആളാണെന്നായിരുന്നു. പിന്നെ വീട്ടിലുള്ളവരെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഘട്ടത്തിലെത്തി. പുള്ളി പുള്ളിയെ വിവരിച്ച് വച്ചിരുന്നത് ഉയരം കുറവാണ്, കഷണ്ടിയാണ്, കുടവയറുണ്ട്, 10-35 വയസ്സുണ്ട് എന്നൊക്കെ ആയിരുന്നു. ഇതൊന്നും അക്കമിട്ട് പറഞ്ഞതല്ല, പല സമയത്തെ സംസാരങ്ങളിൽ നിന്നും ഞാൻ വായിച്ചെടുത്തതാണ്. പക്ഷേ പുള്ളിയുടെ കാഴ്ചപ്പാടുകൾ എന്നെ ആകർഷിച്ചു. എന്റെ നാരോ മൈൻഡ് ആയിട്ടുള്ള കാഴ്ചപ്പാടായിരുന്നു. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. എനിക്ക് ഇഷ്ടം തോന്നി. ഇഷ്ടം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത കാര്യമാണല്ലോ. പിന്നീട് എന്തു വന്നാലും ഇത് തന്നെയാണെന്ന് തീരുമാനിച്ചു. ഞാൻ തന്നെയാണ് അങ്ങോട്ട് ഇഷ്ടമാണെന്ന് പറയുന്നത്. എനിക്കന്ന് 19 വയസ്സാണ്, പുള്ളിക്ക് 35 ഞാൻ കരുതി വച്ചിരുന്നത്. അപ്പോൾ ചന്ത് ചോദിക്കുമായിരുന്നു, നിനക്ക് വേറെ ആരെയും കിട്ടാത്തത് കൊണ്ടാണോ എന്ന്. ആദ്യം ആരോടും പറഞ്ഞിരുന്നില്ല, പിന്നീട് കൂട്ടുകാരിയോട് പറഞ്ഞു. പിന്നീട് പുള്ളി നാട്ടിലെത്തി. ഇഷ്ടമാണെന്ന് പരസ്പരം പറഞ്ഞു കഴിഞ്ഞ 2 കഴിഞ്ഞിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയോ അദ്ദേഹം എൻ്റെ ഫോട്ടോയോ കണ്ടിരുന്നില്ല. ഞങ്ങൾ കാണാൻ തീരുമാനിച്ചു. നീ എടുക്കുന്നത് റിസ്ക് എന്നായിരുന്നു കൂട്ടുകാരി പറഞ്ഞത്. ഞാൻ 100% ഉറച്ചിട്ടാണെന്ന് പറഞ്ഞു. കോളേജിലെ കൊമേഴ്സ് ഡേക്കാണ് കാണാൻ തീരുമാനിച്ചത്. അതിൻ്റെ തലേ ദിവസമാണ് എനിക്ക് കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാകുന്നത്. എനിക്ക് ടെൻഷനായി. രാത്രിയൊന്നും ഉറക്കം വന്നില്ല. പിറ്റേന്ന് രാവിലെ അദ്ദേഹം എത്തി. ഞാൻ കൂട്ടുകാരോടൊക്കെ കാര്യം പറഞ്ഞു. ഉയരമില്ല, കുടവയറുണ്ട്, ഇരുണ്ട നിറമാണ് എന്നൊക്കെ പറഞ്ഞു. മലയാളം അറിയില്ല, അതിനാൽ കുറച്ചു നേരം കമ്പനി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. എൻ്റെ കൂട്ടുകാരിയാണ് പാസ് കൊടുത്ത് കോളേജിനകത്തേക്ക് കയറ്റാനായി പോയത്. അവൾ പോയി നോക്കിയപ്പോൾ ഈ പറഞ്ഞ രൂപത്തിലുള്ള ആരെയും കാണാനില്ല. അവിടെ നല്ല ഉയരമുള്ള ഒരാളുണ്ടായിരുന്നു. അവൾ ഫോൺ വിളിച്ചപ്പോൾ അയാൾ ഫോൺ എടുത്തു, എത്തിയെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹമാണ് അതെന്ന് അവൾക്ക് മനസ്സിലായില്ല. ആദ്യത്തെ ഷോക്ക് അവൾക്കായിരുന്നു. നേരെ നോക്കാൻ നിന്നിരുന്ന അവൾ മുകളിലേക്ക് നോക്കിയാണ് കണ്ടത്. അവൾ അദ്ദേഹത്തെയും കൂട്ടി അകത്തേക്ക് വന്നു. ഈ സമയത്ത് ഞാൻ മറ്റെന്തോ കാര്യത്തിനായി പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അവളും കൂടെ നല്ല ഉയരമുള്ള സുന്ദരനായ ആളും വരുന്നത് കണ്ടു. ഞാൻ ഗൗനിച്ചില്ല. പക്ഷേ ഇയാളായിരുന്നുവെങ്കിലെന്ന് ഞാൻ അപ്പോൾ ആലോചിച്ചിരുന്നുവെന്നതാണ് സത്യം. അയാൾ അടുത്ത് വന്ന് ഹലോ പറഞ്ഞു. ഞാനും പാസീവായ ഹലോ പറഞ്ഞ് മുന്നോട്ട് പോയി. പക്ഷേ 2 വച്ചതും ഇതാണോ ആള്, ഈ ഹലോ എനിക്ക് പരിചയമുണ്ടല്ലോ എന്ന് ചിന്ത വന്നു. പിന്നെ ഞാൻ ഒരു ട്രാൻസ് മോഡലിലായിരുന്നു. ജീവിതത്തിന് ആദ്യമായിട്ടും അവസാനമായിട്ടും ഞാൻ ചുറ്റും നടക്കുന്നത് എന്താണെന്ന് പോലും അറിയാതെ നടന്നു പോവുകയായിരുന്നു. കുള്ളനാണെന്നും കറുത്തതാണെന്നും പറഞ്ഞ ഇയാൾ എന്നെ ഇത്രയും നാൾ പറ്റിക്കുകയാണല്ലോ എന്ന് ചിന്തിക്കുകയായിരുന്നു. തിരിച്ചു ചെന്നപ്പോഴായിരുന്നു ഞാൻ ഇത്രയും നാൾ ഗ്രാൻഡ് പാ എന്ന് വിളിച്ചയാൾ എന്ന് മനസ്സിലാകുന്നത്. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിലുള്ളത് പുറത്ത് കാണിച്ചില്ല. സുഹൃത്തുക്കളൊക്കെ കരുതിയത് ഞാൻ അവരെ പറ്റിച്ചെന്നായിരുന്നു. അടുത്ത ആശങ്ക എന്നെ ഇഷ്ടപ്പെടുമോ എന്നതായിരുന്നു. ഇംഗ്ലീഷിലായിരുന്നു ഞങ്ങൾ സംസാരിച്ചത്. കുറച്ചു നേരം സംസാരിച്ചപ്പോൾ ഞാനും സുഹൃത്തുക്കളും മലയാളത്തിൽ എന്ത് ബോറാണ് ഇംഗ്ലീഷ് എന്ന് മാത്രം സംസാരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. വാട്ട് ബാഡ് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്.
മലയാളം കേട്ടാൽ മനസ്സിലാകുമെന്ന് പറഞ്ഞു. അങ്ങനെ പോകാൻ നേരം അദ്ദേഹം പെട്ടെന്ന് എന്നാൽ പോകാമെന്ന് പറഞ്ഞു. ഞാൻ വാട്ടെന്ന് ചോദിച്ചു. ഫെസ്റ്റിവൽ കഴിഞ്ഞില്ലേ, ഇനി പോകാമല്ലോ എന്ന് പുള്ളി ചോദിച്ചു. എല്ലാവരും ഞെട്ടി. അപ്പോഴാണ് അറിയുന്നത് ആൾക്ക് മലയാളം അറിയാമെന്ന് മാത്രമല്ല ഞങ്ങളെയൊക്കെ നന്നായി അറിയാമെന്ന്. എൻ്റർടൈൻമെൻ്റ് ഡെസ്ക്, ക്ലിപ്പ് മലയാളം.